ക്ലാര. ഒരിക്കൽ പ്രണയം മഴത്തുള്ളിയായി അയാൾക്ക് മേലെ പെയ്തിറങ്ങി. ഏതോ ഒരു സന്ധ്യാനേരത്തായിരുന്നു ആ മഴ ആകസ്മികമായി ജയകൃഷ്ണൻ്റെ ജീവിതത്തിലേക്ക് കടന്നെത്തിയത്. പ്രണയം നിറഞ്ഞു തുളുമ്പുന്ന മിഴികളുമായി മഴ നനഞ്ഞു വന്ന ക്ലാര, ഹൃദയത്തുടിപ്പിൻ്റെ താളവുമായി പെയ്തിറങ്ങുന്ന മഴയ്ക്ക് എൻ്റെ മനസ്സിലും പ്രണയഭാവമാണ് എന്നും. എന്നിലേക്ക് പെയ്തിറങ്ങുന്ന ആ മഴയെ ഞാൻ ക്ലാര എന്ന് വിളിച്ചു. നിലച്ചിരിക്കാത്ത നേരത്ത് കുളിർ കാറ്റിനൊപ്പം വീഴുന്ന മഞ്ഞുതുള്ളികളെ പുൽകി അവളെ ചേർത്ത് പിടിച്ചു നടക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ്. പ്രണയവും വൈകാരികതയും സംഗമിക്കുന്ന ഹൃദയതാളത്തിനൊപ്പം രതിയുടെ തീക്ഷ്ണത പലപ്പോഴും ഞാൻ അവളിൽ നിന്നും അനുഭവിച്ചിട്ടുണ്ട്. അതെ, എനിക്ക് എൻ്റെ ക്ലാര പ്രണയസംഗമത്തിലെ രതിഭാവമാണ്. വെയിലേറ്റ് കിടക്കുന്ന പകൽ കിനാവുകളിൽ അധികവും ഞാൻ എൻ്റെ ക്ലാരയെ ചിന്തകളിൽ കൊണ്ടുവരാറുണ്ട്. അവളുമായി യാത്ര ചെയ്യാറുണ്ട്. കൂടുതലും മഞ്ഞു പെയ്യുന്ന മലനിരകൾക്കിടയിലേക്കാണ് ഞാൻ അവളെയും കൊണ്ടുപോകാറ്. ആ യാത്രയിൽ പലപ്പോഴും പൈൻ മരങ്ങളെ തഴുകി വിദൂരതയിൽ നിന്നും ഒഴുകി വരുന്ന കോടമഞ്ഞും ഞങ്ങൾക്കിടയിലേക്ക് അപ്പോൾ കൂട്ടായി എത്തും. കോടമഞ്ഞെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടം സന്ധ്യയാണ്. പകലിനോട് വിട പറഞ്ഞ് ആ പൊൻവെളിച്ചം മാറുമ്പോൾ മറ്റൊരതിഥിയായി നിലാവെട്ടവും അവിടേക്ക് വന്നു ചേരാറുണ്ട്. നിലാവെട്ടത്തിൽ എൻ്റെ ക്ലാരയെ കാണാൻ കൂടുതൽ സുന്ദരിയാണ്. രതിയുടെ ഭാവമാണ് അവൾക്കപ്പോൾ. പുറത്തു പെയ്യുന്ന മഞ്ഞും അതിനോടൊപ്പം നിൽക്കുന്ന ക്ലാരയും എൻ്റെ നെഞ്ചിൻ്റെ ഇളം ചൂടേറ്റ് എൻ്റെ ആ കരവലയങ്ങൾക്കിടയിൽ കിടന്ന് രതിയുടെ സുഖകരമായ തേങ്ങലുമായി കുളിരണിഞ്ഞ ആലസ്യത്തിൽ അവൾ മയങ്ങുമ്പോൾ ഞാൻ അവളെയും കൊണ്ട് പ്രണയത്തിൻ്റെ അനന്തവിഹായസിലേക്ക് പറന്നകലാറുണ്ട്. ഒടുവിൽ വെട്ടം വീഴുമ്പോൾ രതിനിർവേദ സംഗമത്തിൻ്റെ ആലസ്യത്തിൽ നിന്നും തികച്ചും സന്തോഷവതിയായി വേർപിരിഞ്ഞു പോകുന്ന വിരഹത്തോടെ അവൾ എന്നിൽ നിന്ന് യാത്രയാകും. ക്ലാരയില്ലാത്ത മലനിരകളിൽ നിന്ന് ഞാനും. ഓർമ്മകളിലൂടെ അവൾ എനിക്ക് തന്നത് ഒരുപാട് നല്ല മഴക്കാല രാത്രികളായിരുന്നു. എൻ്റെയും അവളുടെയും രതിഭാവങ്ങൾ പങ്കുവച്ച് അവസാനിപ്പിക്കുന്ന വേർപിരിയലിൻ്റെ ഒരുപാട് രാത്രികൾ. തിരക്കഥയ്ക്ക് വേണ്ടി പേന പിടിക്കുമ്പോഴും ഷൂട്ടിങ്ങിനിടയിലുമൊക്കെ ഞാൻ എൻ്റെ ക്ലാരയെ പേപ്പറിലേക്കും ദൃശ്യങ്ങളിലേക്കും പലപ്പോഴും പകർത്തിയിട്ടുണ്ട്. ചിലപ്പോൾ നനച്ചിരിക്കാത്ത നേരത്ത് അനുവാദം പോലും ചോദിക്കാതെ അവൾ ലൊക്കേഷനിലേക്ക് പ്രണയമഴ പോലെ പെയ്തിറങ്ങും. പ്രണയം മഴത്തുള്ളി പോലെ ജയകൃഷ്ണൻ്റെ ജീവിതത്തിലെ കടന്നു വന്ന ക്ലാരയായി ഇന്നും അവൾ എൻ്റെ കൂടെയുണ്ട്.